ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്കിടയിൽ നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ ഓരോ ബൈക്ക് ഉണ്ടായിരിക്കും. ആ ബൈക്കിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് എൻജിന്. ആ എൻജിനിലെ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് വണ്ടി ഒരു നിരപ്പായ സ്ഥലത്ത് നിർത്തിയിടുക എന്നുള്ളതാണ്. അതിനുശേഷം വണ്ടിയെ ഡബിൾ സ്റ്റാൻഡിലിടാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ആ വണ്ടിയുടെ ഓയിൽ നമുക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിക്കുക. കട്ടിംഗ് പ്ലെയറും അതുപോലത്തെ എന്തെങ്കിലും ഒരു ടൈറ്റായി ലൂസ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സാധനങ്ങളായാലും മതി. അതെന്തിനാണെന്ന് വെച്ചാൽ എൻജിൻ്റെ ടോപ്പിൽ കാണുന്ന ഈ ഒരു ക്യാപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിലൂടെയാണ് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടത്. പിന്നീട് നമ്മൾ അത് റിമൂവ് ചെയ്തതിന് ശേഷം വണ്ടിയുടെ ഇടതു ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇടതു ഭാഗത്ത് എൻജിൻ്റെ താഴെയായിട്ട് ഒരു 16 മിൻ്റെ ഒരു ബോൾട്ട് കാണാം. അതിലൂടെയാണ് നമ്മൾ എൻജിൻ ഓയിൽ റിമൂവ് ചെയ്യുക. അത് ലൂസ് ചെയ്യുകയാണ് വേണ്ടത്. ഇതാ ഞാൻ ഈ കാണിച്ചു തരാം. വെളിച്ചം രാത്രി ആവാനായ ടൈമിലാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ബോൾട്ടാണ് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇത് ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സോക്കറ്റ് സ്പാനറാണ് ഉപയോഗിക്കുന്നത് 16-ൻ്റെ. നിങ്ങളുടെ അടുത്ത് ടീ സ്പാനർ ഉണ്ടെങ്കിൽ അതായാലും മതി. അതിനുശേഷം ഒരു പാത്രം എൻജിൻ്റെ താഴെയായിട്ട് ആ ബോൾട്ടിൻ്റെ നേരെ താഴെയായിട്ട് വെക്കുക. അതെന്താണെന്ന് വെച്ചാൽ സ്റ്റോർ ചെയ്ത് വെക്കാനും വേണ്ടിയിട്ടാണ് ഓയിൽ. അത് പൾസർ 220ക്ക് 1200 ഓയിൽ വരുന്നത്. നമ്മൾ ആ എൻജിൻ്റെ താഴെ കാണുന്ന ഈ ഒരു ബോൾട്ട് ലൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇടത്തോട്ട് തിരിക്കുക. വലത്തോട്ട് ടൈറ്റാണ് ഉണ്ടാകുക, ഇടത്തോട്ട് തിരിക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ വണ്ടി ഒരുപാട് ലോങ് ഒക്കെ ഓടി വന്ന് എൻജിൻ ചൂടായി നിൽക്കുന്ന സമയത്ത് ചെന്ന് ഓയിൽ ചേഞ്ച് ചെയ്യാൻ നിൽക്കരുത്. കാരണം എൻജിനിൽ ഉള്ളിൽ വരുന്ന ആ ത്രെഡും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അത് പോയാൽ പിന്നെ നമ്മളൊരു ത്രെഡ് ഇടാൻ നടക്കേണ്ടി വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചൂടായി നിൽക്കുന്ന ടൈമിൽ ഒരിക്കലും എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നിൽക്കരുത്. നല്ല ഡാർക്ക് ഓയിലാണ്. ഒരുപാട് ടൈം ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു ഈ ഓയിൽ ചേഞ്ച് ചെയ്തിട്ട്. കുറച്ച് ഓയിലേ വരുന്നുള്ളൂ. 1200 ഈ എൻജിനിൽ ആകെ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ട ഓയിൽ. അതിപ്പോൾ ചില്ലറ ഓയിൽ അതിൽ നിന്ന് കാണുന്നുള്ളൂ. ഇത്രയൊന്നും ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ ടൈം നിൽക്കരുത്. പെട്ടെന്ന് തന്നെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്താൽ വണ്ടി അത്രയും ലൈഫ് കിട്ടും. ഇതിപ്പോൾ നമ്മളൊരു ചെക്കൻ്റെ വണ്ടിയാണ്. ആദ്യം ഉപയോഗിച്ച അവർ മാറാതിരുന്നതാണ്. വളരെ കുറവാണ് ഓയിൽ കാണുന്നത്. നല്ല ഡാർക്ക് ഓയിലും. നമ്മൾ വണ്ടി ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ വണ്ടി ഒന്ന് ചെരിച്ചൊക്കെ പിടിക്കുക. എങ്കിലേ അതിൻ്റെ ഉള്ളിലെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഓയിൽ നല്ലവണ്ണം പോവുകയുള്ളൂ. കുറേ ടൈം എടുത്ത് ഓയിൽ ഫുള്ള് ഒഴിവായി എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ആ താഴെയുള്ള ബോൾട്ട് ഇടാൻ ശ്രമിക്കാവൂ. കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. മാക്സിമം പോയി ഒഴിവായി എന്ന് അറിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ചെരിച്ച് നോക്കിയാൽ വീണ്ടും ആ ഓയിൽ ഇങ്ങനെ വരുന്നത് വീണ്ടും കാണാം.
നമ്മളപ്പോൾ ഓയിൽ മുഴുവനായി പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മുടെ നമ്മൾ റിമൂവ് ചെയ്ത ആ ഒരു ബോൾട്ട് ഉണ്ടല്ലോ, അത് അവിടെ ഇട്ട് ടൈറ്റ് ചെയ്യുക. ഓവർ മാക്സിമം ടൈറ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, കാരണം ത്രെഡ് പോകാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ചെയ്യരുത്. അത്യാവശ്യം നല്ല ലൂസ് ആവാനും പാടില്ല. അത്യാവശ്യം ഒരു ടൈറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ ഡബിൾ എൻഡ് സ്പാനറോ അല്ലെങ്കിൽ റിങ് സ്പാനർ പിന്നെയും കുഴപ്പമില്ല. ഡബിൾ എൻഡ് സ്പാനർ ഒന്നും ഉപയോഗിച്ച് ഒരിക്കലും ഇത് ലൂസ് ചെയ്യുക ടൈറ്റ് ചെയ്യാനോ നിൽക്കരുത്. കാരണം അതിൻ്റെ ആ ഒരു ബോൾട്ടിൻ്റെ ആ ഒരു ത്രെഡ് തന്നെ പോകാൻ സാധ്യത ഉണ്ട്. ഉള്ളിലെ ത്രെഡല്ല, പുറത്ത് ആ ഒരു ഗ്രിപ്പ് ഉണ്ടല്ലോ, അത് തന്നെ ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ ഒരു പുറത്തിലെ ആ ഒരു ഗ്രിപ്പ് തന്നെ പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ സോക്കറ്റ് സ്പാനറോ അല്ലെങ്കിൽ ടീ സ്പാനറോ ഇതുപോലത്തെ സ്പാനറോ ആകും നന്നാവുക, ഏറ്റവും നല്ലത് ചേഞ്ച് ചെയ്യാനായിട്ട്. നമ്മൾ ആകെ കിട്ടിയ ഓയിലാണിത്, കുറച്ചുള്ളൂ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഓയിൽ എന്ന് പറഞ്ഞാൽ ടോട്ടലിൻ്റെ ഓയിലാണ്. അതായത് വണ്ടിയുടെ വിസ്കോസിറ്റിക്ക് അനുസരിച്ചുള്ള ഓയിൽ മാറാൻ ശ്രമിക്കുക, അതാവും വണ്ടിയുടെ ലൈഫിന് നല്ലത്. എനിക്ക് പേഴ്സണലി താല്പര്യം മോട്ടോളിൻ്റെ ഓയിലാണ്, അതൊന്നും കൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു. അത് പേഴ്സണലി അഭിപ്രായമാണ്, ചിലർക്ക് അതിനോട് യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടായിരിക്കാം. ഏതായാലും വിസ്കോസിറ്റിക്ക് അനുസരിച്ചുള്ള, അതായത് കമ്പനികൾ അതായത് മോഡലിന് പറയുന്ന വിസ്കോസിറ്റി അനുസരിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക, അതാവും നമ്മുടെ എൻജിന് ലൈഫ് കൂടുതൽ കിട്ടുക. പുതിയ മോഡൽ വണ്ടികളുടെ വിസ്കോസിറ്റികളും കാര്യങ്ങളും ഞാനിതിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. അത് നിങ്ങളൊന്ന് കാണുക, പുതിയ വണ്ടികളുടെ അതാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഓയിൽ ഫില്ല് ചെയ്യുക എന്നതാണ്. അതിന് നമ്മൾ കാഹളം എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ ഈ സാധനം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നറിയത്തില്ല. കാഹളം, കപ്പ് എന്നൊക്കെ പറയും. അത് എൻജിൻ്റെ ആ ഒരു ഹോൾസിലോട്ട് നമ്മൾ നേരത്തെ ഒരു ക്യാപ്പ് ഊരിയല്ലോ, ലൂസ് ചെയ്ത് അതിലോട്ട് വെക്കുക മുകളിലെ. എന്നിട്ട് നമ്മൾ ഓയിൽ, ടോട്ടലിൻ്റെ ഓയിലാണ് വാങ്ങിയത്, അത് ഒഴിക്കുക. അപ്പോൾ ആ ഒരു കപ്പ് ഉണ്ടല്ലോ, അതൊന്ന് പൊക്കി പിടിക്കുക ലേശം. അതെന്തിനാന്ന് വെച്ചാൽ ഓയിൽ ഇറങ്ങുമ്പോൾ എൻജിൻ്റെ ഉള്ളിലെ ഒരു എയർ ഉണ്ടാവുമല്ലോ, അത് പുറത്തോട്ട് പോയാൽ പെട്ടെന്ന് അതിൻ്റെ ഒരു ആ തേളിച്ച പോയാണ്ട് പെട്ടെന്ന് ഓയിൽ ഉള്ളിലോട്ട് ഇറങ്ങാൻ സഹായിക്കും. ഓയിൽ ഫില്ല് ചെയ്തതിന് ശേഷം ആ ഒരു ക്യാപ്പ് എടുത്തിട്ട് നല്ലവണ്ണം തുടച്ചതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തുടച്ചിടുക കേട്ടോ. ഒരു കോട്ടൺ എടുത്തിട്ട് നല്ലവണ്ണം തുടക്കുക.
അതിനുശേഷം അവിടെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. ശേഷം നമ്മൾ ആ കട്ടിംഗ് പ്ലയർ ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ചെയ്തിടുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.